Abbey Road, Singapore. One of our golden diamonds. Celebrate the beauty of life. Matribhumi Morning Show. Show credits. Shreebush Properties. Built to last. Bonded for a lifetime. നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കാൻ കെഎസ്എഫ്ഇ ഭാഗ്യവർഷിച്ചിട്ടില്ല. കെഎസ്എഫ്ഇ വിശ്വസ്തത്തിന്റെ ഈടുതൽ ഒരിക്കലും കരുത്ത് ബോധിക്കുന്നു. ജിയോ റൂഫിംഗ്. ജിയോ റൂഫ് ഹൗസിംഗ് റൂഫിംഗ് ഷീറ്റുകൾ. അതിഥിയിലേക്ക് പോവുകയാണ് മോർണിംഗ് ഷോ. പ്രശസ്ത നർത്തകി സൗമ്യ സതീഷ് ആണ് ഇന്ന് മോർണിംഗ് ഷോയിൽ അടുത്ത അതിഥി. നിവേദ്യം എന്ന സിനിമയിലൂടെ സിനിമാ പ്രവേശനം നടത്തിയവർ സിനിമയിൽ സജീവമാവുകയാണ്. കവിതകൾ മോഹിനിയാട്ട രൂപത്തിൽ അവതരിപ്പിച്ചുകൊണ്ടും സൗമ്യ അരങ്ങിൽ തിളങ്ങി. നൃത്തവും സിനിമയും ഒരുമിച്ച് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്. ഇവർ കൊച്ചിയിൽ നൃത്ത വിദ്യാലയം നടത്തുന്നുണ്ട്. സൗമ്യ സതീഷ് കൊച്ചി സ്റ്റുഡിയോയിൽ നിന്ന് മോർണിംഗ് ഷോയിൽ അതിഥിയായി ചേർന്നു. മോർണിംഗ് ഷോയിലേക്ക് സ്വാഗതം. ഏതായാലും ഒരു ഒരു പരീക്ഷണത്തിന്റെ വഴി നൃത്തത്തെ കൊണ്ടുപോകുന്നു. അഭിനയത്തോടുകൂടി ഒപ്പം ഏറ്റവും പുതിയ നൃത്ത പരീക്ഷണങ്ങളെ എങ്ങനെയാണ് പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുക? ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കവിതകളുടെ നൃത്താവിഷ്കാരമാണ്. അപ്പോ സൂര്യകുമാർ ടീച്ചറിന്റെ കൃഷ്ണാദീ എന്നെ അറിയില്ല. പിന്നെ വഴിയോപ്പിളയുടെ മാമ്പഴം, ചെങ്ങപ്പുഴയുടെ വസന്തോത്സവം എന്നുള്ള കവിതകളൊക്കെ ഞാനിപ്പോ നൃത്താവിഷ്കാരം ചെയ്തു. അത് നല്ല രീതിയിൽ എല്ലാവരും സ്വീകരിച്ചു എന്നാണ് എന്റെ വിശ്വാസം. എത്രത്തോളം സാധ്യതകളുണ്ട്? കേരളത്തിൽ ഇതിനു മുൻപും ഇത്തരം പരീക്ഷണങ്ങൾക്ക് മുതിർന്നിട്ടുണ്ടോ? അതിന്റെ ഒരു സാധ്യത എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ? തീർച്ചയായിട്ടും ഒരുപാട് പേര് കവിതകളുടെ മോഹിനിയാട്ട രൂപത്തിലും നൃത്താവിഷ്കാരം ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാനിപ്പോ ചെയ്തത് കൃഷ്ണാലിയ ഇല്ല എന്നുള്ള കവിതയാണ് ഞാൻ ആദ്യമായിട്ട് ചെയ്തത്. അപ്പൊ അതെന്താന്ന് വെച്ചാൽ അത് കുറച്ചും കൂടി ആ കവിതയായിട്ട് അടുത്ത് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു കൂടുതൽ എല്ലാവരും സ്വീകരിച്ചത്. കാരണം ആർക്കും കല ആത്മാവിനെ സ്പർശിക്കണം എന്നല്ലേ നമ്മൾ പറയാ. അപ്പൊ ആ ഒരു ഇഴുകി ചേർന്നിരിക്കുന്നു ആ കവിതയായിട്ടെന്ന് എല്ലാവരും പറയുന്നത് കൊണ്ടായിരിക്കാം കൂടുതൽ ആളുകൾ അത് ഇഷ്ടപ്പെട്ടതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ലാസ്യഭാവത്തിന്റെ നടനമാണ് മോഹിനിയാട്ടം, അതുകൊണ്ട് ഏതെല്ലാം കവിതകളുടെ ഭാവങ്ങളെ ഇതിലേക്ക് ആവിഷ്കരിക്കാൻ സാധിക്കും? അതിനൊരു പരിമിതി ഒരു പരിധി ഉണ്ടാകില്ലേ? പരിധി തീർച്ചയായിട്ടും. പിന്നെ മോഹിനിയാട്ടത്തിൽ കൂടുതൽ ഭക്തിയും പ്രണയവുമാണ് മോഹിനിയാട്ടത്തിൽ കൂടുതൽ നമ്മൾ എടുക്കുന്നത്. കാരണം അതിനാണ് സാധ്യതകൾ കൂടുതൽ മോഹിനിയാട്ടത്തിൽ. കാരണം ഭരതനാട്യം പോലെ ചടുലമായ ചുവടുകളോ അല്ലെങ്കിൽ അതുപോലെയുള്ള ചിതികളുടെ സപ്പോർട്ടോ ഒന്നും ഇല്ലാതെ ഭാവാഭിനയത്തിൽ കൂടെയാണല്ലോ നമ്മൾ ചെയ്യുന്നത് മോഹിനിയാട്ടം. അപ്പൊ അതുകൊണ്ട് ഭക്തിയും പ്രണയവും തന്നെയാണ് അതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഫലിപ്പിക്കാൻ പറ്റുന്ന കാര്യം അത് തന്നെയാണ്. പിന്നെ നമുക്ക് എല്ലാ പരീക്ഷണാർത്ഥം നമുക്ക് എല്ലാം ചെയ്യാം, എങ്കിലും കൂടുതൽ സ്വീകാര്യമാവുന്നത് അത് തന്നെയാണ്. നൃത്ത വിദ്യാലയം നടത്തുന്നുണ്ട് കൊച്ചിയിൽ. ഇപ്പോൾ സ്കൂൾ കലോത്സവങ്ങൾക്കും ആ ഒരു ടൈം കഴിഞ്ഞാൽ പിന്നെ അത് ഉപേക്ഷിക്കുന്ന രീതിയാണ് പൊതുവെ ഉള്ളത്. ഇതിനെ ഒരു പ്രൊഫഷണലായി സ്വീകരിക്കാൻ താല്പര്യമുള്ളവർ എന്താണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്? വരുന്നൊരു ജനറേഷനിൽ ഇതിനോട് കൂടുതൽ താല്പര്യം പ്രകടിപ്പിക്കുന്നവരുണ്ടോ? തീർച്ചയായിട്ടും കൂടുതൽ താല്പര്യം പ്രകടിപ്പിക്കുന്നവരുണ്ട്. കാരണം ഇപ്പൊ നമ്മുടെ കല എല്ലാവരും അറിഞ്ഞു തുടങ്ങി. കാരണം ഇതുപോലെയുള്ള മീഡിയകളും കാര്യങ്ങളെല്ലാം കൊണ്ട് ഇഷ്ടംപോലെ ആളുകൾ നല്ല നൃത്തങ്ങൾ കാണുന്നുണ്ട്. അപ്പൊ നമ്മൾ പഠിപ്പിക്കുന്നത് മാത്രമല്ല, അല്ലെങ്കിൽ നമ്മുടെ ഗുരുക്കന്മാരുടെ മാത്രമല്ല, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ മാത്രമല്ല, കൂടുതൽ കാണാനുള്ള സാധ്യതകൾ കൂടുതലുണ്ട്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവർക്കും ആ ഒരു എല്ലാവർക്കും അത് കാണുന്നത് കൊണ്ട് ആ കലയോടൊരു ഇഷ്ടം കൂടുതലുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും മറ്റുള്ള രംഗത്തിലേക്ക് കടന്നു വരുന്ന പോലെ തന്നെ വളരെ സീരിയസ് ആയിട്ട് കുട്ടികൾ നൃത്തത്തിനെ സമീപിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതൊരു കലയായതുകൊണ്ട് എല്ലാവർക്കും അത് ഒരേപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. അതിനോട് അത്രയും അർപ്പണബോധവും അത്രയും ആ ഒരു സമീപനം ഉള്ളവർക്ക് മാത്രമേ സാധിക്കുള്ളൂ. അതുകൊണ്ട് എല്ലാത്തിലും കൊഴിഞ്ഞു പോകുന്നത് പോലെ കുറെ പേര് ഒരു സെവൻത്ത് എയ്ത്ത് സ്റ്റാൻഡേർഡ് വരെയൊക്കെ കുറച്ച് കോമ്പറ്റീഷൻസിലൊക്കെ ചെയ്ത്
പെരുമാറുന്നവരുണ്ട്, അല്ല അതിനോട് വളരെ സീരിയസ് ആയിട്ട് സമീപിക്കുന്ന കുട്ടികളും തീർച്ചയായിട്ടും ഉണ്ട്. കാരണം അതിൽ വലിയൊരു അടുത്തറ തന്നെയാണ് നമ്മൾ യുവജനോത്സവങ്ങളും ഒക്കെ നമുക്ക് ചെയ്തിരിക്കുന്ന. അത്രയും കലയെ അടുത്തറിയാനും അത് പഠിക്കാനുള്ള ഒരു അവസരങ്ങൾ കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഉണ്ട്. കലോത്സവ വേദിയുടെ സംഭാവന കൂടിയാണ് താങ്കളും ശ്രീമതി സൗമ്യ സതീഷ്. പുതിയ കലോത്സവ വേദികൾ വളരെ ചിട്ടവട്ടങ്ങളിൽ മാത്രം നൃത്തം, വളരെ ഒരുപക്ഷെ ഇൻസ്റ്റന്റ് നൃത്തം എന്ന രീതിയിൽ വിശേഷിപ്പിക്കാവുന്ന രീതിയിൽ നൃത്തം അവതരിപ്പിച്ച് സമ്മാനം വാങ്ങി പോകുന്നതും കൂടി അവസാനിക്കുന്നു പല കലോത്സവ വേദികളിലും. എന്ത് സംഭാവന ചെയ്യുന്നു കലാ കേരളത്തിന് പുതിയ കലോത്സവ വേദികൾ? അത് സത്യത്തിൽ ഒരു വേദനയാണ്. കാരണം നല്ല രീതിയിൽ ഒരുപാട് പ്രതിഭകളെ നമ്മൾ കാണുമ്പോൾ, നമ്മൾ യുവജനോത്സവ വേദികൾ കാണുമ്പോൾ നമുക്ക് അതിശയം അത്ഭുതം തോന്നും. ഇത്രയും ചെറിയ പ്രായത്തിൽ ഇത്രയും ഭംഗിയായിട്ട് മനോഹരമായിട്ട് നൃത്തം ചെയ്യുന്ന ഒരുപാട് കുട്ടികളുണ്ട്. പക്ഷെ പലപ്പോഴും അത് കണ്ടിന്യൂ ചെയ്തു പോകാൻ പലരും തയ്യാറാവുന്നില്ല. അത് ഓരോ സാഹചര്യങ്ങളാണ്. പിന്നെ പഠനത്തിലേക്ക് വഴിതിരിഞ്ഞു പോകുന്നവരുണ്ട്. എന്നാലും ഞാനെപ്പോഴും കുട്ടികളോട് പറയുന്നത്, നിങ്ങൾ എന്ത് പഠിച്ചാലും നിങ്ങൾ ഏത് മേഖല നിങ്ങൾ തിരഞ്ഞെടുത്താലും കല നിങ്ങൾക്കൊരു അലങ്കാരം തന്നെയാകും. നമുക്കത് കൂടുതൽ ആ ഒരു ഇതിലേക്ക് വരാൻ നമുക്ക് സാധിച്ചില്ലെങ്കിലും നമ്മുടെ കൂടെ ജീവിതത്തിലുടനീളം നമ്മുടെ സന്തോഷമായിട്ടും നമ്മുടെ ഒരു ആരോഗ്യത്തിനും എല്ലാത്തിനും കൂടി നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് നൃത്തത്തിനെ കൊണ്ടുപോകാമെന്ന് ഞാൻ എപ്പോഴും കുട്ടികളോട് പറയാറുണ്ട്. അപ്പൊ അതൊരു സങ്കടമാണ്. കാരണം കുട്ടികളത് ഉപേക്ഷിച്ചു പോകുന്നു എന്നത് തീർച്ചയായിട്ടും സങ്കടം തന്നെയാണ്. കലാകാരനായ ഉണ്ണി മാനന്നൂരിന്റെ മകൾ, അച്ഛൻ തന്നെയായിരുന്നു വഴികാട്ടി. അഞ്ചാം വയസ്സിൽ തുടങ്ങിയതാണെന്ന് തോന്നുന്നു നൃത്തം, അല്ലെ? അതെ അതെ. അച്ഛൻ തന്നെയായിരുന്നു വഴികാട്ടി. അമ്മയ്ക്ക് വളരെ ആഗ്രഹമുണ്ടായിരുന്നു പണ്ട് നൃത്തം പഠിക്കണമെന്ന്. അപ്പൊ അച്ഛനും അമ്മയും തന്നെയാണ് എന്നെ ആദ്യമായിട്ട് നിർബന്ധിച്ചത്. എല്ലാ കുട്ടികളെയും പോലെ അച്ഛന്റെയും അമ്മയുടെയും താല്പര്യത്തോടു കൂടി തന്നെയാണ് നമ്മൾ ആദ്യം കലാമണ്ഡലം തുടങ്ങിയത്. പിന്നെ എന്റെ ഗുരു കലാമണ്ഡലം ശ്രീദേവി ഗോപിനാഥ് ടീച്ചറുടെ സപ്പോർട്ടും അച്ഛന്റെ അമ്മയുടെയും എപ്പോഴും ഉണ്ടായിരുന്ന സപ്പോർട്ട്. ഇപ്പോഴും അമ്മയെ മുഴുവനായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യുന്നു. ആ ഒരു ഇതുകൊണ്ട് തന്നെയാണ് നമുക്ക് ആ കലയ്ക്ക് വേണ്ടിയുള്ള കുടുംബത്തിന്റെ പിന്തുണ എന്നുള്ളത് വളരെ വലിയ പ്രാധാന്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് തുടർന്ന് കൊണ്ടുപോകാൻ പറ്റുന്നത്. ഇടയ്ക്ക് സിനിമകളുടെ ഭാഗമായിരുന്നു നർത്തകി എന്ന രീതിയിൽ സിനിമയുടെ തിളക്കം വെളിച്ചം എത്രത്തോളം ഗുണം ചെയ്തു? അത് തീർച്ചയായിട്ടും വലിയൊരു ഗുണം തന്നെയാണ്. അത് ലോഹിതദാസ് സാർ തന്നെ പറയാറുണ്ട്, തീർച്ചയായിട്ടും നമ്മുടെ കാരണം ഒരു കലാ സാധാരണ ഒരാള് സിനിമാ പ്രവേശനം ചെയ്യുന്നതും ഒരു കലാകാരൻ സിനിമാ നൃത്തം സംഗീതം കൊണ്ട് നടക്കുന്ന പ്രത്യേകിച്ച് നൃത്തം എന്നുള്ള ഒരുപാട് പേര് സിനിമയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതൊരു വലിയൊരു പോസിറ്റീവായിട്ട് നമുക്ക് നാളെ ഗുണം ചെയ്യും എന്ന് ഇപ്പോഴും പറയാറുണ്ടായിരുന്നു. എന്റെ ഒരു ഞാൻ നിരീക്ഷിക്കുമ്പോഴും തീർച്ചയായിട്ടും അതൊരു കാരണം ഒരു നർത്തകിയെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല കുറച്ച് കഥാപാത്രങ്ങൾ സിനിമയിൽ ചെയ്യുക എന്ന് പറയുന്നത് വലിയ ഒരു അലങ്കാരം, അതൊരു വലിയൊരു പോസിറ്റീവായിട്ട് ഞാൻ കരുതുന്നു തീർച്ചയായിട്ടും. സിനിമാ നടി നർത്തകി ഏത് പേരിൽ അറിയപ്പെടാനാണ് താല്പര്യം? നർത്തകി എന്നുള്ള പേരിൽ അറിയപ്പെടാൻ ആദ്യമായിട്ട് ആഗ്രഹിക്കുന്നത് തീർച്ചയായിട്ടും. പിന്നെ സിനിമ എന്റെ ഒരു സ്വപ്നമാണ്. നല്ല സിനിമകൾ ചെയ്യണം എന്നുള്ളത് വളരെ ആഗ്രഹമുണ്ട് തീർച്ചയായിട്ടും. അങ്ങനെയും നമുക്ക് നമ്മൾ എന്തായാലും ഈ രംഗത്ത് വന്നു, അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് നല്ല കഥാപാത്രങ്ങൾ ചെയ്യണം. നല്ല കഥാപാത്രങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് ചെയ്ത് വിജയിച്ചാലേ നമുക്ക് ലഭിക്കൂ എന്നുള്ളത് സത്യം നമുക്കറിയാം. അപ്പൊ തീർച്ചയായിട്ടും നമുക്കത് ചെയ്യണം, ചെയ്യേണ്ട അവസരങ്ങൾ ഉണ്ടാവണമെന്ന് തീർച്ചയായിട്ടും ആഗ്രഹമുണ്ട്. കവിതയിലെ വരികൾക്ക് വേദിയിൽ ജീവൻ നൽകുന്ന കലാകാരി, അതിലേക്കൂടെ ഒരു ചോദ്യം കൂടെ ചോദിച്ചോളട്ടെ. ഈ കവികൾ ഈ കലാസൃഷ്ടികൾ കണ്ടിട്ടുള്ളൂ, അവരുടെ അഭിപ്രായം എങ്ങനെയായിരുന്നു? അത് എൻ്റെ ഒരു വലിയൊരു അനുഭവമാണ്. കാരണം എൻ്റെ കൃഷ്ണനിയനറിയില്ല എന്നുള്ള കവിത ഞാൻ അവതരിപ്പിച്ചപ്പോ അത് കണ്ടിട്ട് എന്നോട് കോട്ടയത്ത് ആ വർഷം സ്കൂൾ യുവജനോത്സവം നടക്കുമ്പോൾ എന്നോട് അതേ വേദിയിൽ തന്നെ ഒരു മക്കൾക്കൊപ്പം എന്നൊരു പരിപാടി ഉണ്ടായിരുന്നു സുഗതകുമാരി ടീച്ചറുടെ. അപ്പൊ അതേ തുടർന്നിട്ട് എനിക്ക് ഈ കവിത ടീച്ചറിന് മുമ്പിൽ അവതരിപ്പിക്കാൻ എനിക്ക് സാധിച്ചു. ഞാൻ 23 വർഷം അന്നത്തെ ആ വർഷം 23 വർഷം മുമ്പ് എനിക്ക് മോഹിനിയാട്ടം സ്റ്റേറ്റ് ഫസ്റ്റ് കിട്ടിയതാണ്. അപ്പൊ ഞാൻ ആ ഒരു വേദിയിൽ തന്നെ ചെന്നിട്ട് ഞാൻ കുട്ടികളുടെ കൂടെ ടീച്ചറുടെ മുന്നിൽ എനിക്ക് ആ കവിത പെർഫോം ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് എനിക്ക് വലിയൊരു എൻ്റെ ജീവിതത്തിലെ വലിയൊരു മറക്കാനാവാത്ത അനുഭവമാണ്. എനിക്ക് ടീച്ചറുടെ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളോടും കൂടി അതാണ് അവതരിപ്പിക്കാൻ സാധിച്ചു. സിനിമാ നൃത്ത വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു സൗമ്യ സതീഷ്. എല്ലാ ആശംസകളും. തീർച്ചയായും മോണിംഗ് ഷോയിൽ പങ്കെടുത്തതിന്, അതിഥിയായി എത്തിയതിനും പ്രത്യേകം നന്ദി. മോണിംഗ് ഷോ വീണ്ടും ഇടവേളയിലേക്ക്.
Thank you.